എല്ലാ മച്ചാമാർക്കും മിസ്റ്റർ മെസ്സിന്റെ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കഫത്തിനും ചുമയ്ക്കും ഉള്ള ഒരു പൊടിക്കൈ വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയതും നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു പൊടിക്കൈയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കൊച്ചുള്ളിയാണ്. നമുക്ക് ചേർത്ത് കൊടുക്കാം. 15 മിനിറ്റ് നേരം ഇതേ കണക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കാം. ചിലവ് കുറഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ച് റെഡിയാക്കാൻ പറ്റിയ ഒരു പൊടിക്കൈയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ മിസ്റ്റർ മേസ്തിരി യൂട്യൂബ് ചാനലിലുണ്ട്, ദയവായി കാണുക.